നമസ്കാരം, മരളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകത്ത് റഷ്യയ്ക്കും ഉക്രൈനും പുറമെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് മേഖലകളാണ് ഇസ്രയേൽ ഇറാൻ മേഖലയും അതുപോലെ തന്നെ ചൈന തായ്വാൻ മേഖലയും. ഇവിടങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാവുന്ന അവസ്ഥയാണ്. തായ്വാനെ ഉടൻ തന്നെ ചൈന ആക്രമിക്കുമെന്നതിന് നിർണായകമായ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെയാണ് ഇറാൻ ഇസ്രയേൽ യുദ്ധ സാധ്യതയും. പുകയുന്ന യുദ്ധമുഖങ്ങളിലെ സൈനികാഭ്യാസങ്ങൾ വേഗത്തിൽ കാര്യങ്ങളെ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഉക്രൈനിൽ റഷ്യ നടത്തിയ നീക്കങ്ങൾ അതിനൊരു ഉദാഹരണം മാത്രമാണ്. സമാനമായ രീതിയിൽ ഇസ്രയേലിന്റെ നീക്കങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. സാധാരണഗതിയിൽ സൈനികാഭ്യാസങ്ങൾ എല്ലാ രാജ്യങ്ങളും നടത്താറുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നതൊരു സാധാരണ സൈനികാഭ്യാസമല്ല. ഇറാനെ പ്രകോപിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ഇസ്രയേൽ നീക്കമായിരുന്നു. ഇറാന്റെ പതനമാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങളെയാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും അതൊരു യുദ്ധത്തിലേക്ക് കലാശിക്കുകയുള്ളൂ എന്ന് വിദഗ്ധർ ഇതിനോടകം വിധി എഴുതിയും കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ വട്ടമിട്ട് പറക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ. ചൊവ്വാഴ്ച രാത്രിയോടുകൂടിയാണ് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് വളരെ പ്രകോപനപരമായ നീക്കമുണ്ടായത്. വ്യോമസേനയുടെ നിരവധി വിമാനങ്ങളാണ് ആകാശത്ത് അഭ്യാസം നടത്തിയത്. വ്യോമാഭ്യാസത്തിന് ശേഷമുള്ള ഇസ്രയേൽ പ്രതിരോധ സേനയുടെ പ്രസ്താവന സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ ദീർഘദൂര അഭ്യാസ പ്രകടനങ്ങളാണ് അവിടെ നടന്നത് എന്നുള്ളതാണ്. ആകാശത്ത് വച്ച് തന്നെ ഇന്ധനം നിറയ്ക്കൽ, വിദൂരത്തുള്ള ശത്രുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ എന്നിവയുള്ള അതികഠിനമായ പരിശീലന മുറകളാണ് വ്യോമാഭ്യാസത്തിൽ ഇസ്രയേൽ ഉൾപ്പെടുത്തിയത്. ഏകദേശം 10,000 കിലോമീറ്റർ വരെ ദൈർഘ്യമേറിയ അഭ്യാസത്തിൽ 100-ലധികം വിമാനങ്ങളും നാവികസേനയുടെ അന്തർവാഹിനികളും അടക്കം പങ്കെടുത്തിരുന്നു. യൂറോ ഏഷ്യൻ ദ്വീപ് രാജ്യമായ സൈപ്രസിനെ വലം വയ്ക്കുകയും എയർ സ്ട്രൈക്ക് നടത്തുന്നത് പരിശീലിക്കുകയും ചെയ്യുന്ന നീക്കങ്ങളായിരുന്നു പരിശീലനത്തിനിടെ ഉണ്ടായിരുന്നത്. വിമാനങ്ങൾക്ക് തകർച്ചയുണ്ടാവുകയാണെങ്കിൽ പൈലറ്റുമാരെ സുരക്ഷമാക്കുന്നതിന് വേണ്ടി എലൈറ്റ് ഹെലികോപ്റ്റർ സെർച്ച് ആൻഡ് റെസ്ക്യൂ യൂണിറ്റ് 669 സജ്ജമാക്കി വെച്ചിരുന്നു. ഈ അഭ്യാസ പ്രകടനങ്ങൾ തെളിയിക്കുന്നത് ഇസ്രയേലിലെ യുദ്ധക്കരുത്ത് കൂടിയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അടക്കം ഏത് ആക്രമണ മുഖങ്ങളിലും കയറി അടിക്കാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കുന്ന അഭ്യാസ പ്രകടനമായിരുന്നു ഇസ്രയേലിൻ്റെത്. ഏത് ലോകശക്തിയെയും നേരിടാൻ മാത്രം കരുത്തിലേക്ക് ആ രാജ്യം വളർന്നിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. എന്തുതരം ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കും ഇസ്രയേൽ സജ്ജവും പ്രാപ്തരുമാണ് എന്നാണ് ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ പരിശീലനം നടത്തുന്ന ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഭീകര സംഘടന ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് മുന്നറിയിപ്പ് കൂടിയ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത്. 2015 ആണവ കരാറിലേക്ക് ഇറാൻ മടങ്ങിയെത്തുന്നതും തങ്ങളുടെ രാജ്യത്തിന് ഭീഷണി ഉയർത്താൻ ശ്രമിക്കുന്നതുമൊക്കെയാണ് ഇസ്രയേൽ ഇത്തരത്തിൽ നീങ്ങാൻ കാരണമാകുന്നത്. തുടർന്ന് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അതിശക്തമായ താക്കീതും ഇസ്രയേൽ നൽകുന്നുണ്ട്. ഇറാനെതിരായ പുതിയ ആക്രമണ പദ്ധതികൾ തയ്യാറാക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി കഴിഞ്ഞ വർഷം തുടക്കത്തിൽ തന്നെ IDF ചീഫ് ഓഫ് സ്റ്റാഫ് അവീവ് കൊഹാവി പ്രഖ്യാപിച്ചിരുന്നു. ടെഹ്റാന്റെ ആണവ പദ്ധതിക്കെതിരെ നടപടിയെടുക്കാനും ശക്തമായ അവയെ പ്രതിരോധിക്കാനും ആവശ്യമായ നടപടികൾ കൈക്കൊണ്ട് ഇസ്രയേൽ മുന്നോട്ട് നീങ്ങുകയാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇറാനെതിരെയുള്ള ആക്രമണ പദ്ധതികൾ ഊർജ്ജസ്വലമായിട്ടാണ് ഇസ്രയേൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക യുദ്ധോപകരണങ്ങളും യന്ത്രങ്ങളും മെനയുന്നതിനോടൊപ്പം തന്നെ ഇറാന്റെ എല്ലാതരം നീക്കങ്ങളും നിർജ്ജീവമാക്കാനുള്ള വഴികളും ഇസ്രയേൽ തയ്യാറാക്കി കഴിഞ്ഞു. നമുക്കറിയാം മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലുള്ള ഇസ്രയേലിന്റെ കരുത്ത് എന്താണെന്നുള്ളത്. ലോകരാജ്യങ്ങൾ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ നിരവധി ഉപയോഗിക്കുന്നുണ്ട്. ഇറാനും സഖ്യകക്ഷികളും ചേർന്ന് അതിർത്തി പ്രദേശങ്ങളിലുടനീളം കോപ്പുകൂട്ടുന്ന പദ്ധതികളെ തകർത്തെറിയാനും വ്യോമസേന തയ്യാറെടുക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ള ഭീകര സംഘടനയ്ക്കെതിരെ പോരാടാൻ IDF വിവിധ ക്യാമ്പുകളിൽ ശക്തമായ പരിശീലനവും ഇപ്പോൾ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. രാജ്യത്തെ പൗരന്മാരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും കടുത്ത പ്രഹരം ഏൽപ്പിക്കുന്നതാണ് ഇസ്രയേൽ രീതി. അതുതന്നെയാണ് അവർ വീണ്ടും ആവർത്തിക്കുന്നത്. ലെബനൻ പോലെയുള്ള പർവ്വത പ്രദേശങ്ങളിലും മറ്റ് നഗര ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിൽ IDF തങ്ങളുടെ പരിശീലനം ശക്തമാക്കുന്നുണ്ട്. ഇറാന്റെയും മത തീവ്രവാദ സംഘടനകളുടെയും പത്തിയൊടിക്കാൻ സൈനികർക്ക് കരുത്ത് പകരുന്ന ഒരു സൈനികാഭ്യാസമാണ് ഈ ദിവസങ്ങളിൽ ഇസ്രയേൽ നടത്തിവരുന്നത്. ഒപ്പം തങ്ങളുടെ പൗരന്മാരുടെ ആത്മവിശ്വാസം ഊട്ടിയുറപ്പിക്കുക കൂടിയാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്, ഈ ഒരു പരിശീലനത്തിലൂടെ നടപ്പിലാക്കുന്നത് എന്നാണ് ഇസ്രയേൽ പ്രതികരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മരളി വാർത്ത, ഇൻസൈഡ്.